ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ സ്കൂൾ മംഗളൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓമജ്ഞാനതിമ്രാന്തസ്യാനനാഞ്ചനാശലാഘ്യചക്ഷുരന്മേദിഗമ്യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. ദേവചാപതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരക്ഷേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാര. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ പ്രഭുപാദിക്ക് ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 21-ാം അധ്യായം ശ്ലോകം 1. പുതിയൊരു അധ്യായം നമ്മൾ തുടങ്ങുന്നതാണ്. മനുവും കർദമനും തമ്മിലുള്ള സംഭാഷണം. ഒന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുരോവാച സ്വയംഭൂവസ്യ ച മനോർ വംശ പരമസമ്മതഃ കഥ്യതാം ഭഗവന്യത്ര മൈഥുനേനൈതിരേ പ്രജഃ. വിദുരോവാച സ്വയംഭൂവസ്യ ച മനോർ വംശ പരമസമ്മതഃ കഥ്യതാം ഭഗവന്യത്ര മൈഥുനേനൈതിരേ പ്രജഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുരോവാച സ്വയംഭൂവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവന്യത്ര മൈഥുനേനൈതിരേ പ്രജഃ. ഉവാച സ്വയംഭൂവസ്യ ചോ മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവന്യത്ര മൈഥുനേനൈതിരേ പ്രജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച സ്വയം ഭുവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേനൈധിരേ പ്രജാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ജോലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അയ്യോ പോയി, പിന്നെ എവിടെയോ പോയി. കാണുന്നില്ല. എന്നാ കുറച്ച് മിനിറ്റ് വിളിക്കാറുണ്ട് ആളെ.
കാണുന്നില്ല സ്ക്രീനിൽ നെറ്റ്വർക്ക് ഞാൻ വായിക്കാം, ബുക്കിൽ നോക്കി വായിക്കാം. ശരി ശരി. ഒന്നാമത്തെ 21 ഒന്നാമത്തെ അധ്യായം 21. വിതുര. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുര ഉവാച സ്വയംഭൂവസ്യ ച മനോർവംശ പരമസമ്മത കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുരോ ഉവാച സ്വയം ഭൂവസ്യ ജ മനോർ വംശ പരമസമ്മത കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരോ പ്രജാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുര ഉവാച സ്വയം ഭൂവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശുഭാസന ദേവി ദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുര ഉവാച സായംഭൂവസ്യ ച മനോർ വംശാ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച സ്വയം ഭൂവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവാൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുര ഉവാച സ്വയം ഭുവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദൂര ഉവാച സ്വയംഭൂവസ്യ ച മനോർ വംശ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച സ്വയംഭുവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച സ്വയംഭൂവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച സ്വയംഭൂവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വയംഭുവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാഃ. കാണുന്നില്ല. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുര ഉവാച സ്വയംഭുവസ്യ ച മനോർവംശ പരമസമ്മതഃ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈതിരേ പ്രജാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം പകർന്നു. വിതുരവാച, വിതുരൻ പറഞ്ഞു, സ്വയംഭുവസ്യ, സ്വയംഭുവന്റെ, മനോഹ, മനുവിന്റെ, വംശ, കുലം, പരമ, ഏറ്റവും ഉയർന്ന, സമ്മത, മതിപ്പുള്ള, കത്യതാം, ദയവായി വിവരിച്ചാലും. ഭഗവാൻ, ഓ ആരാധനായ മുനെ, എത്ര ഏതിൽ മൊയ്തുനേന ലൈംഗികമായ ഇണചേരലിലൂടെ ഏതിരെ അനേകങ്ങളാക്കി വർദ്ധിപ്പിച്ചു പ്രജാഹ സന്തതി പരമ്പരകൾ. വർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. വിതുരൻ പറഞ്ഞു, സ്വയംഭൂ മനുവിന്റെ രീതി വളരെ മതിപ്പുള്ളതാണ്. ഓ ആരാധനായ മഹർഷി, ലൈംഗികമായ ഇണചേരലാൽ സന്തതി പരമ്പരകൾ വർദ്ധിച്ച ഈ കുലത്തിൽ എന്നെയും ഉൾപ്പെടുത്തണേ എന്ന് യാചിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. നല്ല ജനസഞ്ചയത്തെ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടിയുള്ള ക്രമീകൃതമായ ലൈംഗിക ജീവിതം സ്വീകാര്യമാണ്. വെറുതെ ലൈംഗിക ജീവിതത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളുടെ ചരിത്രം കേൾക്കുവാൻ വിതുരന് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ സ്വയംഭവ മനുവിന്റെ സന്തതി പരമ്പരകളെ പറ്റി ശ്രവിക്കുവാൻ അദ്ദേഹം താല്പര്യനായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ആത്മജ്ഞാനത്തോടെ ശ്രദ്ധാപൂർവം പ്രജകളെ സംരക്ഷിച്ചു പാലിച്ച ഭക്തന്മാരായ രാജാക്കളുടെ വംശമാണത്. അതിനാൽ അവരുടെ പ്രവർത്തനങ്ങളെ പ്രവർത്തനങ്ങളുടെ ചരിത്രം ശ്രവിക്കുക വഴി ഒരുവൻ കൂടുതൽ ഉണർവുള്ളവനാകും. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള പരമസമ്മതൻ എന്ന പ്രാധാന്യമുള്ള പദം സൂചിപ്പിക്കുന്നത് സ്വയംഭൂവും മനുവും പുത്രന്മാരും സൃഷ്ടിച്ച സന്താന പരമ്പരകളെ മഹാത്മാക്കളായ അധികൃതർ അംഗീകരിച്ചിരുന്നു എന്നാണ്. വ്യക്തമായി പറഞ്ഞാൽ ശ്ലാഘനീയരായ സന്താനങ്ങളെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ലൈംഗിക ജീവിതം മഹർഷിമാർക്കും വേദശാസ്ത്ര അധികൃതർക്കും സ്വീകാര്യമാണ്. പ്രഭുപാദ് കി ജയ. രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയവ്രതോ താനപാദോ സുതോ സ്വയംഭുവസ്യ വൈ യഥാ ധർമ്മം ജുഗുപ്സാത്ത ദീപവതീം മഹീം. പ്രിയവ്രതോ താനപാദോ സുതോ സ്വയംഭുവസ്യ വൈ യഥാ ധർമ്മം ജുഗുപ്സാത്ത ദീപവതീം മഹീം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ശരി. തനുപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയവ്രതോത്താനപാദൗ സുതൗ സ്വയംഭുവസ്യ വൈ യഥാ ധർമ്മം ജുഗുപദോ സപ്തദ്വീപവതീം മഹീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിയായിരുന്നു. ചൊല്ലി പ്രഭുജി. ചൊല്ലിയല്ലോ അല്ലെ? രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയവ്രതോത്താനപാദൗ സൂതൗ സ്വയംഭൂവസ്യ വൈ യഥാ ധർമ്മം ജഗുപത്സപ്തദീപവതീം മഹീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയവ്രതോത്താനപാദൗ സുധൗ സ്വയംഭുവസ്യ വൈ യഥാ ധർമ്മം ജുഗുപദുസപ്ത ദീപവതീം മഹീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയവ്രതോത്താനപാദോ സുതൗ സ്വയംഭുവസ്യ വൈ യഥാ ധർമ്മം ജുഗുപത്സപ്തദീപവതീം മഹീം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആനന്ദകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
प्रियं वदोतानपादौ सुतौ स्वयंभुवस्य वै यदा धर्मं जगत्पदो सप्तदीपावधीमहि। हरे कृष्णा प्रभु जी। कृष्ण नाम देवी माता जी। कृष्ण जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। प्रियव्रतोत्थानपादौ सुतौ स्वयंभुवस्य वै यथा धर्मं जुगुपतु सप्तदीपवधीमहि। हरे कृष्णा प्रभु जी। डॉक्टर एम विजयकुमारी माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। प्रियव्रतो उत्थानपादौ सुतौ स्वयंभुवस्य वै यथा धर्मं जुगुपदो सप्तदीपवधीमहि। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके सावित्री देवदास माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। नमस्कार प्रभु जी। ओम नमो भगवते वासुदेवाय। प्रियव्रतोत्थानपादौ सुतौ स्वयंभुवस्य वै यदा धर्मं जुगुपदो सप्तदीपवधीमहि। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। प्रियं व्रतोत्थानपादौ सुतौ स्वयंभुवस्य वै यदा धर्मं जुगुपतु सप्तदीपवधीमहि। हरे कृष्णा प्रभु जी। हरे कृष्णा। गीता भारती माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। प्रियव्रतौ उत्थानपादौ सुतौ स्वयंभुवस्य वै यथा धर्मं जुगुप्पदु सप्तदीपवधीमहि। हरे कृष्ण। हरे कृष्ण गीता सी माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। हरे ओम नमो भगवते वासुदेवाय। प्रियव्रतोत्थानपादौ सुतौ स्वयंभुवस्य वै यथा धर्मं जुगुपधु सप्तद्वीपवतीमहि। हरे कृष्णा प्रभु जी। हरे कृष्ण गीता सर माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। प्रियं वदोत्थानपादौ सुतौ स्वयंभुवस्य वै यदा धर्मं जगत्पदो सप्तदीपवधीमहि। हरे कृष्ण प्रभु जी। പ്രിയവത മഹാരാജാവ് ഉത്താനപാദ മഹാരാജാവും സുതോ രണ്ടു പുത്രന്മാർ സ്വയംഭുവ മനുവിന്റെ വൈ തീർച്ചയായും യഥാപ്രകാരം ധർമ്മം ധാർമ്മിക തത്വങ്ങൾ ജഗുപ്പതു ഭരിച്ചു. സപ്തദീപവതി 7 ദീപുകൾ ഉൾപ്പെടുന്ന മഹീം ലോകം. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് സ്വയംഭുവ മനുവിന്റെ പ്രിയവ്രതൻ ഉത്താനപാദൻ എന്നീ മഹാന്മാരായ പുത്രന്മാർ സപ്തദ്വീപുകൾ ഉൾപ്പെട്ട ലോകം ധാർമ്മിക തത്വങ്ങൾ പാലിച്ചു ഭരിച്ചു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മഹാന്മാരായ ഭരണകർത്താക്കളുടെ ചരിത്രം കൂടിയാണ് ശ്രീമദ് ഭാഗവതം. ഈ ശ്ലോകത്തിൽ സ്വയംഭൂ മനുവിന്റെ പുത്രന്മാരായ പ്രിയവ്രതന്റെയും ഉത്താനപാദത്തിന്റെയും പേരുകൾ പറഞ്ഞിരിക്കുന്നു. അവർ സപ്തദ്വീപുകളായി വേർതിരിച്ചിരിക്കുന്ന ഈ ഭൂമിയുടെ ഭരണകർത്താക്കളായിരുന്നു. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക, ഓസ്ട്രേലിയ, ഉത്തരധ്രുവം, ദക്ഷിണധ്രുവം എന്നീ നാമങ്ങളിൽ ഈ ദ്വീപുകൾ ഇന്നുമുണ്ട്. എല്ലാ ഇന്ത്യൻ രാജാക്കന്മാരുടെയും കാലാനുക്രമമായ ചരിത്രം ശ്രീമദ് ഭാഗവത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും പ്രിയവ്രതൻ, ഉത്താനപാദൻ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ, യുധിഷ്ഠിരൻ തുടങ്ങിയ പല മഹാരാജാക്കന്മാരുടെയും ചരിത്രവും കൊടുത്തിട്ടുണ്ട്. പുണ്യാത്മാക്കളായിരുന്ന അവരുടെ ചരിത്രം ശ്രവണാർഹവും ജനങ്ങൾക്ക് പഠിച്ച് പ്രയോജനപ്പെടുത്താവുന്നതും. ശ്രീ പ്രഭുപാദ് കി ജയ്.
മൂന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ വൈ ദുഹിതാ ബ്രഹ്മൻ ദേവഹൂതീതി വിശ്രുതാ പത്നി പ്രജാപതിരുക്താ കർദമസ്യാ ത്വയാ നഘാ. തസ്യ വൈ ദുഹിതാ ബ്രഹ്മൻ ദേവഹൂതീതി വിശ്രുതാ പത്നി പ്രജാപതിരുക്താ കർദമസ്യാ ത്വയാ നഘാ. ഹരേ കൃഷ്ണ. നേരത്തെ ആരും ചൊല്ലാൻ താല്പര്യമുള്ള ശ്രീരഞ്ജനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ വൈ ദുഹിതാ ബ്രഹ്മൻ ദേവഹൂതീതി വിശ്രുതാ പത്നി പ്രജാപതിരുക്താ കർദമസ്യ ത്വയാ നഘാ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ ആർക്കെങ്കിലും ചൊല്ലാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൈയെടുത്താം. ഓക്കെ, അതില്ലെങ്കിൽ നമുക്ക് നോക്കാം. മനുവിന്റെ വായി തീർച്ചയായും ദുഹിതാപുത്രി ബ്രഹ്മനോ വിശുദ്ധനായ ബ്രാഹ്മണ ദേവഹൂതി എന്ന പേരുള്ള ഇത് ഇപ്രകാരം വിശ്രുത അറിയപ്പെട്ടിരുന്നു. പത്നി, ഭാര്യ, പ്രജാപതി, സൃഷ്ടിക്കപ്പെട്ട ജീവികളുടെ പ്രഭു അറിയപ്പെട്ടിരുന്നു. കർദമ മുനിയുടെ ത്വയാ നിന്നാൽ അനഘ ഓ പാപമില്ലാത്തവനെ. വർദ്ധനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഓ വിശുദ്ധ ബ്രാഹ്മണ, ഓ പാപമില്ലാത്തവനെ, സൃഷ്ടിക്കപ്പെട്ട ജീവികളുടെ എല്ലാം പ്രഭുവായ അദ്ദേഹത്തിന്റെ പുത്രിയും കർദമ മുനിയുടെ പത്നിയും ദേവഹൂതി എന്ന പേരുകാരിയുമായവളെ പറ്റിയാണ് അങ്ങ് പറഞ്ഞത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ നമ്മൾ സ്വയംഭൂ മനുവിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഭഗവത്ഗീതയിൽ നമ്മൾ വൈവസ്വത മനുവിനെ പറ്റിയാണ് കേൾക്കുന്നത്. ഈ യുഗം വൈവസ്വത മനുവിൻ്റെതാണ്. മുമ്പ് ഭരിച്ചിരുന്ന മനുവാണ് സ്വയം. അദ്ദേഹത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് വരാഹ യുഗത്തിൽ നിന്നാണ്, അഥവാ ഭഗവാൻ വരാഹ അവതാരം എടുത്ത യുഗത്തിൽ നിന്നാണ്. ബ്രഹ്മാവിന്റെ ജീവിതത്തിൽ ഒരു പകൽ സമയത്ത് 14 മനുക്കളുണ്ട്. ഓരോ മനുവിന്റെയും ജീവിതത്തിൽ പ്രത്യേകം സംഭവങ്ങളുമുണ്ട്. സ്വയംഭൂ മനുവിൽ നിന്നും വ്യത്യസ്തനാണ് ഭഗവത്ഗീതയിൽ പരാമർശിക്കുന്ന വൈവസ്വത മനു. പ്രഭുപാദ് കി ജയ്. ഓക്കെ, നമുക്ക് ഈ ഒരു 4ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാം സവൈ മഹായോഗി യുക്തായാം യോഗലക്ഷണേ സസർജാ കദിതാ വീര്യം തന്മേ ശുശ്രൂഷവേ വദ. തസ്യാം സവൈ മഹായോഗി യുക്തായാം യോഗലക്ഷണേ സസർജാ കദിതാ വീര്യം തന്മേ ശുശ്രൂഷവേ വദ. തസ്യാം അവളിൽ സാ കർദമമുനി വൈ യഥാർത്ഥത്തിൽ മഹായോഗി മഹാനായ നിഗൂഢ യോഗി യുക്തായാം സംഭാവന ചെയ്തു യോഗലക്ഷണേ പരിപൂർണതയുടെ 8 സൂചകങ്ങൾ സസർജ പ്രചരിപ്പിച്ചു. കഥിത എത്ര തവണ വീര്യം സന്താനം വർണ്ണന മേ എന്നോട് ശുശ്രൂഷവേ ശ്രവിക്കുവാൻ ആകാംക്ഷയുള്ളവൻ വധ പറയുക. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത. ആ മഹായോഗി അഷ്ടാംഗ യോഗ തത്വത്തിൽ പൂർണ്ണത നേടിയ രാജകുമാരിയിലൂടെ എത്ര സന്തതികൾക്ക് ജന്മം നൽകി. ഓ, എനിക്കത് കേൾക്കുവാൻ വളരെ ആകാംക്ഷയുള്ളത് കൊണ്ട് ദയവായി പറഞ്ഞു തരുവാൻ പ്രാർത്ഥിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. വിതുരൻ ഇവിടെ കർദമ മുനിയെ കുറിച്ചും അദ്ദേഹത്തിന്റെ പത്നി ദേവഹൂതിയെ കുറിച്ചും അവരുടെ സന്താനത്തെ കുറിച്ചും ആരായിരുന്നു. അഷ്ടാംഗ യോഗ പ്രകടനത്തിൽ ദേവഹൂതി വളരെ പുരോഗമിച്ചിരുന്നു എന്നും ഇവിടെ പറഞ്ഞിരിക്കുന്നു. യോഗ പ്രകടനത്തിന്റെ 8 വിഭാഗങ്ങൾ: ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം 1, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം 2, നിയമക്രമങ്ങളുടെ കർശനമായ പാലനം 3, വിവിധ ആസനങ്ങളുടെ പരിശീലനം 4, ശ്വാസനിയന്ത്രണം 5, ഇന്ദ്രിയ വസ്തുക്കളിൽ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കൽ 6, മനസ്സിനെ ഏകാഗ്രമാക്കൽ 7, ധ്യാനം 8, ആത്മസാക്ഷാത്കാരത്തിന് ശേഷം 8 ഘടകങ്ങൾ കൂടിയുണ്ട്. പരിപൂർണതയുടെ ഈ യോഗാഭ്യാസ ഘട്ടങ്ങളെ യോഗസിദ്ധികൾ എന്നും വിളിക്കുന്നു. ഭർത്താവും ഭാര്യയും കർദമമുനിയും ദേവഹൂതിയും യോഗ പരിശീലനത്തിൽ വളരെ
ഔന്നിത്യം പ്രാപിച്ചവരായിരുന്നു. ഭർത്താവ് മഹായോഗിയും നിഗൂഢ ജ്ഞാനിയും ഭാര്യ യോഗയിൽ വളരെയേറെ മുന്നേറിയ യോഗലക്ഷ്മിയും ആയിരുന്നു. അവർ ഒന്നു ചേർന്ന് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ചു. മഹാമുനികളും ഋഷികളും ജീവിതം ചൈതന്യവത്താക്കിയ ശേഷം സന്താനങ്ങൾക്ക് ജന്മം നൽകാറുണ്ട്. അല്ലാത്ത പക്ഷം അവർ ബ്രഹ്മചര്യത്തിന്റെ നിയമങ്ങളും ക്രമങ്ങളും നിഷ്കർഷമായി പാലിക്കണം. ആത്മസാക്ഷാത്കാരവും ഗോപ്യശക്തിയും സ്വായത്തമാക്കാൻ ബ്രഹ്മചര്യ പാലനം അനിവാര്യമാണ്. ഒരുവനും തന്റെ ഭൗതികേന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി അവന് തോന്നിയതുപോലെ ജീവിക്കാമെന്ന് വൈദിക ശാസ്ത്രങ്ങളിൽ ഒരിടത്തും ശുപാർശ ചെയ്തിട്ടില്ല. ഏതെങ്കിലും ഒരു വീട്ടിക്ക് കുറെ പണം കൊടുത്തിട്ട് ആർക്കും ഒരു മഹാധ്യാനിയോ മഹായോഗിയോ ആയി തീരാനും കഴിയില്ല. ഓക്കെ, ഒരു അഞ്ചാമത്തെ ശ്ലോകം കൂടി എടുക്കുക. അതുകൂടി വിതുരരുടെ ചോദ്യമാണ്. പിന്നീട് ആറാമത്തെ മുതൽ മൈത്രേയര് ഒക്കെ മറുപടി പറയുന്നതാണ്. നമോ ഭഗവതേ വാസുദേവായ. രുചിര്യോ ഭഗവാൻ ബ്രഹ്മൻ ദശോ വാ ബ്രഹ്മണ സുധാ യഥാ സസർജ ഭൂതാനി ലബ്ധ്വാ ഭാര്യാം ച മാനവീം. രുചിര്യോ ഭഗവാൻ ബ്രഹ്മൻ ദശോ വാ ബ്രഹ്മണ സുതഃ യഥാ സസർജ ഭൂതാനി ലബ്ധ്വാ ഭാര്യാം ച മാനവീം. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. രുചി യാ ആരി, ഭഗവാൻ ആരാധ്യപൂർണൻ, ബ്രഹ്മൻ ഓ വിശുദ്ധനായ മുനി, ദശഃ ദർശൻ, വാ ബ്രഹ്മണ ബ്രഹ്മദേവന്റെ, സുതഃ പുത്രൻ, യഥാ ഏതു രീതിയിൽ, സസർജ ഉൽപാദിപ്പിച്ചു, ഭൂതാനി സന്താനം, ലബ്ധ്വാ ലഭിച്ച ശേഷം, ഭാര്യാം അവരുടെ ഭാര്യമാരായി, ചാവും മാനവീം സ്വയംഭുവ മനുവിന്റെ പുത്രിമാർ. വർത്തന ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക്. ഓ വിശുദ്ധനായ മുനി, ആരാധനായ രുചിയും ബ്രഹ്മാവിന്റെ പുത്രനായ ദർശനും സ്വയംഭൂ മനുവിന്റെ 2 പുത്രിമാരെ പത്നിമാരായി ലഭിച്ചതിന് ശേഷം എങ്ങനെയാണ് സന്താനോൽപാദനം നടത്തിയത്? ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ജനസംഖ്യ വർദ്ധിപ്പിച്ച എല്ലാ മഹത് വ്യക്തികളും പ്രജാപതികൾ എന്ന് വിളിക്കപ്പെടുന്നു. ബ്രഹ്മാവും പ്രജാപതി എന്ന് അറിയപ്പെടുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ ചില സന്താനങ്ങളും സ്വയംഭൂ മനുവും ബ്രഹ്മാവിന്റെ മറ്റൊരു പുത്രനായ ദർശനെ പോലെ പ്രജാപതിയായി അറിയപ്പെടുന്നു. സ്വയംഭൂ മനുവിന് 2 പുത്രിമാരുണ്ടായിരുന്നു, ആകൂതിയും പ്രസൂതിയും. രുചി പ്രജാപതി ആകൂതിയെയും ദശ പ്രജാപതി പ്രസൂതിയെയും വിവാഹം ചെയ്തു. ഈ ദമ്പതികൾക്കും അവരുടെ മക്കളും മുഴുവൻ ലോകത്തെയും ജനസാന്ദ്രമാക്കാൻ എണ്ണമറ്റ സന്തതി പരമ്പരകളെ ഉത്പാദിപ്പിച്ചു. വിതുരന്റെ ചോദ്യം, ആരംഭത്തിൽ അവരെ എങ്ങനെയാണ് ജനതതിക്ക് ജന്മം നൽകിയത്? നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണവസ്തായ ഭക്തായ പ്രഭുപാദ് की जय, गुरुराज की जय, निताय गौर ब्रह्म. ഹരേ കൃഷ്ണ. അപ്പോ ഈ അധ്യായത്തിലെ മനുവും കർദമനും തമ്മിലുള്ള സംഭാഷണങ്ങളാണ് പറയുന്നത്. വിതുരനും മൈത്രേയനും തമ്മിൽ സംസാരിക്കുന്നത് തന്നെയാണ്. എന്നാൽ അവര് ആദ്യത്തെ മനുവായിട്ടുള്ള സ്വയംഭൂ മനുവും അതുപോലെ പ്രജാപതിമാരിൽ ഒരാളായിട്ടുള്ള കർദമനും തമ്മിലുള്ള സംഭാഷണത്തെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ വിതുരർ ആ പരമ്പരയെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെ. നേരത്തെ പറഞ്ഞു ബ്രഹ്മാവിൽ നിന്നും സ്വയംഭൂ മനു ഉണ്ടായിട്ടില്ലേ. സ്വയംഭൂ മനുവാണ് മനുഷ്യവംശത്തിന്റെ പിതാവ്. ആ മനുവിൽ നിന്നാണ് പിന്നീട് ആ പരമ്പരകളൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം. വിതുരർ പറയുന്നു സ്വയംഭൂ മനുവിന്റെ രീതി വളരെ മതിപ്പുള്ളതാണ്. വരാതിനായ മഹർഷി ലൈംഗികമായ ഇണചേരലാൽ സന്തതി പരമ്പരകൾ വർദ്ധിച്ച ഈ കുലത്തിൽ എന്നെയും ഉൾപ്പെടുത്തണേ എന്ന് യാചിക്കും. അപ്പൊ ഇവിടെ പറയുന്നു, പ്രഭുപാദർ പറയുന്നു, നല്ല ജനസഞ്ചയത്തെ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടിയുള്ള ക്രമീകൃതമായ ലൈംഗിക ജീവിതം സ്വീകാര്യമാണ്. വെറുതെ ലൈംഗിക ജീവിതത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളുടെ ചരിത്രം കേൾക്കുവാൻ വിതുരന് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ സ്വയംഭൂ മനുവിന്റെ സന്തതി പരമ്പരകളെ പറ്റി ശ്രദ്ധിക്കുവാൻ അദ്ദേഹം താല്പര്യമായിരുന്നു. അതുകൊണ്ടെന്നാൽ ആത്മജ്ഞാനത്തോടെ ശ്രദ്ധാപൂർവം പ്രജകളെ സംരക്ഷിച്ചു പാലിച്ച ഭക്തനായ രാജാക്കന്മാരുടെ വംശമാണ്. അപ്പോ വിതുരർ ഇവിടെ സാധാരണ ഭൗതികവാദികളായിട്ടുള്ള ആൾക്കാരുടെ സന്താനോൽപാദനത്തെ കുറിച്ചോ അല്ലെ പരമ്പരയെ കുറിച്ചോ അല്ല അറിയാൻ ഇവിടെ ആഗ്രഹിക്കുന്നത്. മനുഷ്യവംശത്തിന്റെ പിതാവായിട്ടുള്ള അല്ലെ സ്വയംഭൂ മനുവിൽ നിന്ന് വന്നിട്ടുള്ള ആ പരമ്പരയെ കുറിച്ചിട്ട് അറിയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തന്മാരായിട്ടുള്ള രാജാക്കന്മാരുടെ പരമ്പരയെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ വിവരിച്ചിരിക്കുന്നുണ്ട്. അപ്പോ അവരത്രയും ഭഗവാന് പ്രിയപ്പെട്ടവരാണ് അല്ലെ. അവരൊക്കെ രാജഋഷികൾ അല്ലെ, രാജാവുമാണ്, അതോടൊപ്പം തന്നെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനുമാണ്. ഭക്തി സേവനങ്ങൾ അപ്പൊ അങ്ങനെയുള്ള ധാരാളം രാജാക്കന്മാരുടെ കാര്യങ്ങള് നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പഠിക്കുന്നു അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാരുടെ ചരിത്രങ്ങൾ ശ്രവിക്കുക വഴി ഒരുവൻ കൂടുതൽ ഉണർവുള്ളവനാകും എന്ന് പറയുന്നു പ്രഭുപാദരുടെ. സ്വയംഭൂ മനുവും പുത്രന്മാരും സൃഷ്ടിച്ച സന്താന പരമ്പരകൾ മഹാത്മാക്കളായ അധികൃതർ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ്. വ്യക്തമായി പറഞ്ഞാൽ ശ്ലാഘനീയരായ സന്താനങ്ങളെ ജനിക്കുന്നതിന് വേണ്ടിയുള്ള ലൈംഗിക ജീവിതം മഹർഷിമാർക്കും വേദശാസ്ത്രീയ എതിർക്കെടുക്കും. വേദശാസ്ത്ര വിദ്യാർത്ഥികൾക്കും സ്വീകാര്യമായിട്ടുള്ളതാണ്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ബന്ധങ്ങള് അല്ലെ, ഇത് സന്താനങ്ങളെ ഉണ്ടാകുന്നു. നേരത്തെ നമ്മൾ പഠിക്കണ്ടേ അല്ലെ, ദിതിയുടെയും ദിതിയുടെയും ആ ഒരു ബന്ധത്തെ കുറിച്ച് വിവരിക്കുന്ന വേളയിൽ പറയുന്നുണ്ട് അല്ലെ. ആ സമയത്തുള്ള അങ്ങനെയുള്ള ബന്ധങ്ങള് ആസുരികമായിട്ടുള്ള ശക്തികളെ ഉണ്ടാക്കുന്നു അല്ലെ. അതല്ലാതെ ഗർഭധാന സംസ്കാരം അനുസരിച്ചിട്ട് ഉള്ള ബന്ധങ്ങളിൽ ഉണ്ടാവുന്നവർ നല്ല സൽസന്തതികൾ ഉണ്ടാവുകയും ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള സ്വയംഭൂ മനുവിന്റെ ആ പരമ്പരയെ, അതിൽ നിന്നും വന്നിട്ടുള്ള പരമ്പരയെ കുറിച്ചിട്ടാണ് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതെ സാധാരണയായിട്ടുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചല്ല അല്ലെ. അതറിഞ്ഞത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ അറിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടില്ലേ. നമ്മൾ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോകുന്നു. ഭഗവാന്റെ
ആദ്യത്തെ സൃഷ്ടിയാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിൽ നിന്നുള്ള സൃഷ്ടിയാണ് മറ്റുള്ള ഇതെല്ലാം. അപ്പൊ ആ ബ്രഹ്മാവ് ഓരോരോ ആൾക്കാർക്കും അതിനുള്ള ചുമതലകളും അല്ലെ നേരത്തെ പറഞ്ഞ സ്വയംഭൂ മനുവിനെ സൃഷ്ടിച്ചിട്ട് സൃഷ്ടികർമ്മങ്ങൾ ചെയ്യാൻ. നേരത്തെ വേറെയും കുറച്ച് പേരോടൊക്കെ പറയുന്നുണ്ട്, അവരൊന്നും അതനുസരിച്ചില്ലേ. നാരദ മുനിയോട് പറയുന്നുണ്ട്. നാരദ മുനി അത് എല്ലാ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്നും പിന്മാറുന്നുണ്ട് അല്ലെ. അതുപോലെ 4 കുമാരന്മാരെ സൃഷ്ടിച്ചിട്ട് അതുപോലെ പറയുന്നുണ്ട് അല്ലെ. അവരും താല്പര്യം കാണിച്ചു. എന്നാൽ സ്വയംഭൂ മനുവൊക്കെ ബ്രഹ്മാവിന്റെ ആ വാക്കുകൾ സ്വീകരിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുകയുണ്ടായിരുന്നു. ഇവിടെ 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സ്വയംഭൂ മനുവിന്റെ പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്നീ മഹാന്മാരായ പുത്രന്മാർ സപ്തദ്വീപുകൾ ഉൾപ്പെട്ട ലോകം ധാർമ്മിക തത്വങ്ങൾ പാലിച്ച് ഭരിച്ചു. ഇന്നത്തെ പോലെ ചെറിയ ചെറിയ രാജ്യങ്ങളായിരുന്നില്ല. ദ്വീപുകളും ഉൾപ്പെട്ട വലിയൊരു രാജ്യം തന്നെയാണ് അല്ലെ. അത് ഭരിച്ചിരുന്നു സ്വയംഭൂ മനുവിന്റെ പുത്രന്മാരായിട്ടുള്ള ഉത്താനപാദനും പ്രിയവ്രതനും. ഉത്താനപാദന്റെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. ഉത്താനപാദൻ ആരാണ്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്റെ പിതാവാണ്. ആരാണ്? ധ്രുവ മഹാരാജ. ഓക്കെ, ധ്രുവ മഹാരാജാവിന്റെ പിതാവാണ് ഉത്താനപാദൻ അല്ലെ. ഉത്താനപാദൻ ഭഗവാന്റെ ഭക്തൻ തന്നെയാണ്, നല്ല ഭക്തി തന്നെയാണ് അല്ലെ. എന്നാൽ അദ്ദേഹത്തിന്റെ 2ാം ഭാര്യയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ധ്രുവനെ കാട്ടിലേക്ക് പോവേണ്ടതായിട്ട് വരികയും അല്ലെ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. അതും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് അല്ലെ. അതുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് തപസ്സരികളെ അനുഷ്ഠിക്കാനും ഭഗവാനെ ലഭിക്കുകയൊക്കെ ചെയ്തു അല്ലെ. അതുപോലെ തന്നെ ഇപ്പം പറഞ്ഞ സപ്തദ്വീപുകളാണ് അവർ ഭരിച്ചിരുന്നത് അല്ലെ. അതിലുമെല്ലാം ഉപരിയായിട്ടുള്ള ഒരു ഗ്രഹം തന്നെ ഭഗവാൻ ധ്രുവന് കൊടുക്കുകയും ചെയ്യുന്നുണ്ടായി അല്ലെ. ധ്രുവലോകം എന്നുള്ള ഒരു ഗ്രഹം തന്നെ കൊടുക്കും. അപ്പൊ ആ ധ്രുവന്റെ പിതാവായിട്ടുള്ള ഉത്താനപാദൻ ആരാണ്? സ്വയംഭൂ മനുവിന്റെ പുത്രനാണ് എന്നിവിടെ പറയുന്നു. അപ്പൊ അവര് സപ്തദ്വീപുകളും ഭരിച്ചിരുന്നത്. പ്രഭുപാദയുടെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മഹാന്മാരായ ഭരണകർത്താക്കളുടെ ചരിത്രം കൂടിയാണ് ശ്രീമദ് ഭാഗവതം. ഈ ശ്ലോകത്തിൽ സ്വയംഭൂ മനുവിന്റെ പുത്രന്മാരായ പ്രിയവ്രതന്റെയും ഉത്താനപാദന്റെയും പേരുകൾ പറഞ്ഞത് അവർ സപ്തദ്വീപുകളായി വേർതിരിച്ചിരിക്കുന്ന ഈ ഭൂമിയുടെ ഭരണകർത്താക്കളായിരുന്നു. അപ്പോ 7 ദ്വീപുകള് അതിന്ന് വേറെ വേറെ അനേകം രാജ്യങ്ങളായിട്ട് മാറി അല്ലെ എല്ലാം. എന്നാൽ ഇതെല്ലാം ഒന്നിച്ച് ഭരിച്ചു വരുന്നവരാണ് സ്വയംഭൂ മനുവിന്റെ പുത്രന്മാർ. അപ്പൊ ഈ ദ്വീപുകളൊക്കെ ഇന്നുമുണ്ട് എന്ന് പറയുന്നത് ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക, ഓസ്ട്രേലിയ, ഉത്തരധ്രുവം, ദക്ഷിണധ്രുവം എന്നീ നാമങ്ങളിൽ ഈ ദ്വീപുകൾ ഇന്നുമുണ്ട്. പറയുന്നു പ്രഭാതർ പറയുന്നു, എല്ലാ രാജാക്കന്മാരുടെയും ചരിത്രം ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എങ്കിലും പ്രിയവ്രതൻ, ഉത്താനപാദൻ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ, യുധിഷ്ഠിര മഹാരാജാവ് തുടങ്ങിയ പല മഹാരാജാക്കന്മാരുടെയും ചരിത്രം കൊടുത്തു. പുണ്യാക്കളായ അവരുടെ ചരിത്രം ശ്രവണാർത്ഥം ജനങ്ങൾക്ക് പഠിച്ചു പ്രയോജനപ്പെടുത്താവുന്നത്. അപ്പോ എല്ലാ രാജാക്കന്മാരെയും പറ്റി പ്രതിപാദിച്ചില്ല അല്ലെ. എന്തുകൊണ്ടാണ്? എല്ലാ രാജാക്കന്മാരും ഭഗവാന്റെ ഭക്തന്മാരായിരുന്നില്ല. അതുപോലെ തന്നെ ധർമ്മത്തെ പരിപാലിച്ചു പോരുന്നില്ല അല്ലെ. പല രാജാക്കന്മാരും ഉണ്ടായിരുന്നു. അവരൊക്കെ അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാർ തന്നെ ധാരാളം ഉണ്ടായിരുന്നു അല്ലെ. മുഗളന്മാരായിട്ടുള്ളവരും മറ്റുള്ളവരൊക്കെ അല്ലെ ഭക്തന്മാരെയൊക്കെ ദ്രോഹിക്കുകയും മറ്റുള്ള പല ദ്രോഹ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ള രാജാക്കന്മാരുമുണ്ട് അല്ലെ. എന്നാൽ അവരെ കുറിച്ചിട്ട് എവിടെയും തന്നെ ശ്രീമദ് ഭാഗത്തിൽ എവിടെയും തന്നെ പരാമർശിച്ചിട്ടില്ല. അവരൊന്നും നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അധർമ്മങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെ യുധിഷ്ഠിര മഹാരാജനെ പോലെയുള്ള
രാജാക്കന്മാരൊക്കെ എല്ലാവർക്കും സംരക്ഷണം നൽകുകയും അല്ലെ ഭഗവാനെ ആരാധിക്കുകയും എല്ലാവർക്കും അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു. പ്രഭുപാദർ പല ഭാവാർത്ഥങ്ങളിലും പറയുന്നു, ഒരു ഭരണകർത്താവിന്റെ ചുമതലയാണ് എല്ലാ പൗരന്മാർക്കും ഭഗവാനെ ആരാധിക്കുവാനായിട്ടുള്ള സാഹചര്യം നൽകുക, അതിനുള്ള സ്വാതന്ത്ര്യം നൽകുക എന്നുള്ള കാര്യത്തിലെ നമ്മുടെ നാട്ടിലൊക്കെ അറിയാം. എങ്ങനെ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ എങ്ങനെ എല്ലാ സ്ഥാനങ്ങളും നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇന്നത്തെ ഭരണകർത്താക്കളും മറ്റുള്ളവരും. അതല്ല ഒരു ഭരണാധികാരി യഥാർത്ഥത്തില് അവർക്കൊക്കെ ഭഗവാനെ ആരാധിക്കുവാനുള്ള സാഹചര്യം ഉണ്ട്. അംബരീഷ് മഹാരാജാവും അല്ലെ, യുധിഷ്ഠിര മഹാരാജാവ്, പരീക്ഷിത്ത് മഹാരാജാവ്, അങ്ങനെയുള്ളവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ചൊക്കെ ശ്രീമദ് ഭാഗവതം പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിരുന്നു, മറ്റുള്ളവരെയും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പൊ അങ്ങനെയുള്ള മഹാത്മാക്കളുടെ പുണ്യാത്മാക്കളുടെ ചരിത്രം ശ്രവണാർത്ഥവും ജനങ്ങൾക്ക് പഠിച്ച് പ്രയോജനപ്പെടുത്താവുന്നത്. അല്ലെ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ നേരത്തെ നമ്മൾ പഠിച്ചു ശ്രീമദ് ഭാഗവത്തിൽ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചുമാണ് പറയുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. ഭഗവാൻ പറയുന്നത് എന്റെ മാത്രമല്ല, എന്റെ ഭക്തന്മാരുടെ ലീലകളും ഭക്തന്മാരുടെ ഭക്തിത സേവനങ്ങളെ കുറിച്ചും ഒക്കെ പഠിക്കുകയാണെങ്കിൽ അതിന്റെ ഗുണം ലഭിക്കും എന്നുള്ള കാര്യം. മൂന്നാമത്തെ ശ്ലോകം പറയുന്നു, ഓ വിശുദ്ധ ബ്രാഹ്മണ, പാപമില്ലാത്തവനെ, സൃഷ്ടിക്കപ്പെട്ട ജീവികളുടെ എല്ലാം പ്രഭുവായ അദ്ദേഹത്തിന്റെ പുത്രിയും കർദമ മുനിയുടെ പത്നിയും ദേവഹൂതി എന്ന പേരുകാരിയുമായവളെ പറ്റി പറഞ്ഞു. കർദമ മുനിക്കും ദേവഹൂതിക്കുമാണ് ഇനി ഭഗവാൻ തന്നെ പുത്രനായിട്ട് അവതരിപ്പിക്കുന്നത്. കപിലദേവനായിട്ട് നമ്മളിനി മുന്നോട്ട് പഠിക്കും. ഇവിടെ പ്രഭാതർ വന്നു. ഇവിടെ നമ്മൾ സ്വയംഭൂ മനുവിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഭഗവത്ഗീതയിൽ നമ്മൾ വൈവസ്വത മനുവിനെ പറ്റിയാണ് കേൾക്കുന്നത്. അല്ലെ, ഭഗവത്ഗീതയില് വൈവസ്വത മനുവിനെ കുറിച്ച് പറയുന്നു. ഇപ്പോഴുള്ളതാണ് വൈവസ്വത മനു, അല്ലെ, വൈവസ്വത മന്വന്തരം എന്ന് പറയും. ബ്രഹ്മാവിന്റെ ഒരു പകലിൽ 14 മനുക്കൾ ഉണ്ടാവുന്നു. ഓരോ മനുക്കളും വ്യത്യസ്തമാണ്. ഈ യുഗം വൈവസ്വത മനുവിൻ്റെതാണ്. മുമ്പ് ഭരിച്ചിരുന്ന മനുവാണ് സ്വയംഭൂവൻ. അദ്ദേഹത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് വരാഹ യുഗത്തിൽ നിന്നാണ്. ഭഗവാൻ വരാഹ അവതാരം എടുത്ത യുഗത്തിൽ നിന്നാണ്. ബ്രഹ്മാവിന്റെ ജീവിതത്തെ ഒരു പകൽ സമയത്ത് 14 മനുക്കളുണ്ട്. ഓരോ മനുവിന്റെയും ജീവിതത്തിൽ പ്രത്യേക സംഭവങ്ങളുണ്ട്. ഓരോ മനുവിന്റെ കാലത്തിലും ഓരോ ലീലകൾ നടന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആദ്യമായിട്ടുണ്ടായ മനുവാണ് സ്വയംഭൂ മനു എന്ന് പറയുന്നത്. അതിനെ കുറിച്ചിട്ടാണ് ഇവിടെ വിവരിക്കുന്നത്. ഇപ്പൊ സ്വയംഭൂ മനുവിന്റെ 3 പെൺമക്കളാണ് ആകൂതിയും ദേവഹൂതിയും. അല്ലെ, അതില് ദേവഹൂതിയെ കർദമ മുനിക്കും, ആകൂതിയെ പ്രജാപതി രുചിക്കും, പ്രസൂതിയെ ദശനും വിവാഹം കഴിക്കും. ഇപ്പൊ നമ്മൾ 7ാമത്തെ മനുവിന്റെ കാലത്തിലാണെന്ന് പറയും. വൈവസ്വത മന്വന്തരം, അല്ലെ, നേരത്തെ ഭഗവത്ഗീതയിൽ പഠിച്ചു. അല്ലെ, സൂര്യദേവന്റെ പുത്രനായിരുന്നു വിവസ്വാനി.
അല്ലെ? അതീന്ദ്രിയ ജ്ഞാനം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ പഠിക്കണം. നാലാമത്തെ ശ്ലോകം പറയുന്നു, ആ മഹായോഗി അഷ്ടാംഗ യോഗ തത്വത്തിൽ പൂർണ്ണത നേടിയ രാജകുമാരിയുടെ എത്ര സന്തതികൾക്ക് ജന്മം നൽകിയോ എനിക്കത് കേൾക്കുവാൻ വളരെ ആകാംക്ഷയുള്ളത് കൊണ്ട് ദയവായി പറഞ്ഞു. ഇവിടെ വിതുരര് ദേവഹൂതിയെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഭർത്താവായിരിക്കുന്ന കർദമ മുനിയെ കുറിച്ചിട്ടും അവരുടെ കുട്ടികളെ കുറിച്ചിട്ടുമാണ് ചോദിക്കുന്നത്. ശ്രീല പ്രഭുപാദരുടെ പറഞ്ഞു. അഷ്ടാംഗ യോഗയില് 8 കാര്യങ്ങൾ നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള 8 കാര്യങ്ങളും ചെയ്തിരുന്നു ദേവഹൂതി. അതുപോലെ തന്നെ വേറെ പറയുന്നു, ആത്മസാക്ഷാത്കാരത്തിന് ശേഷം 8 ഘടകങ്ങൾ കൂടിയുണ്ട്. പരിപൂർണതയുടെ ഈ ഘട്ടങ്ങളെ യോഗസിദ്ധികളെ എന്ന് വിളിക്കും. ഭർത്താവും ഭാര്യയും കർദമമുനി ദേവഹൂതിയും യോഗ പരിശീലനത്തിൽ വളരെ ഔന്നത്യം പ്രാപിച്ചവരായിരുന്നു. സിദ്ധികളും യോഗസിദ്ധികൾ, അഷ്ടസിദ്ധികളും അല്ലെ? അപ്പൊ ഇവര് രണ്ടുപേരും അങ്ങനെയുള്ള എല്ലാ ശക്തിയും നേടിയിട്ടുള്ളവരായിരുന്നു. ഭർത്താവ് മഹായോഗിയും നിഗൂഢജ്ഞാനിയും ഭാര്യ യോഗയിൽ വളരെ മുന്നേറിയ യോഗലക്ഷണയുമായിരുന്നു. അവർ ഒന്നു ചേർന്ന് സന്താനങ്ങളെ ഉത്പാദിപ്പിച്ചു. മഹാമുനികളും ഋഷികളും ജീവിതം ചൈതന്യവത്താക്കിയ ശേഷം സന്താനങ്ങൾക്ക് ജന്മം നൽകാറുണ്ട്. അല്ലാത്ത പക്ഷം അവർ ബ്രഹ്മചര്യത്തിന്റെ നിയമങ്ങളും ക്രമങ്ങളും നിഷ്കർഷമായി പാലിക്കണം. ആത്മസാക്ഷാത്കാരവും ഗോപ്യശക്തിയും സ്വായത്തമാക്കാൻ ബ്രഹ്മചര്യ പാലനം അനിവാര്യമാണ്. ഒരുവനും തന്റെ ഭൗതികേന്ദ്രങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി അവനവന് തോന്നിയതുപോലെ ജീവിക്കാമെന്ന് വൈദിക ശാസ്ത്രങ്ങൾ ഒരിടത്തും ശുപാർശ ചെയ്തില്ല. ഏതെങ്കിലും ഒരു വിട്ടിക്ക് കുറെ പണം കൊടുത്തിട്ട് ആർക്കും ഒരു മഹാധ്യാനിയോ യോഗിയോ ആയി തീരാനും കഴിയില്ല. പിന്നെ കലിയുഗത്തിൽ കാണാം ഇങ്ങനെയൊക്കെയാണ്. പണത്തിനെ കൊണ്ട്, പണവും സ്വാധീനവും ഒക്കെ ഉപയോഗിച്ചിട്ട് വലിയ യോഗിയാണ്, ധ്യാനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നു. ഇവിടെ പ്രഭാതർ പറയുന്നു, ഓരോ ആശ്രമത്തിന്റെയും ഓരോ ധർമ്മങ്ങള് പാലിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മചര്യം അത് വളരെ ആത്മീയ ഉന്നതിക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയും. 5-ാമത്തെ ശ്ലോകം പറഞ്ഞു, വിദിതനായ മുനി ആരാധനായ രുചിയും ബ്രഹ്മാവിന്റെ പുത്രനായ ദർശനും സ്വയംഭൂ മനുവിന്റെ 2 പുത്രിമാരെ പത്നിമാരായി ലഭിച്ചതിന് ശേഷം എങ്ങനെയാണ് സന്താന ഉത്പാദനം നടത്തിയത്? പ്രഭാതരുടെ ഭാവാർത്ഥ പറഞ്ഞു, സൃഷ്ടിയുടെ ആരംഭത്തിൽ ജനസംഖ്യ വർദ്ധിപ്പിച്ച എല്ലാ മഹത് വ്യക്തികളും പ്രജാപതികൾ എന്ന് വിളിക്കപ്പെടുന്നു. ബ്രഹ്മാവും പ്രജാപതി എന്ന്. അതേപോലെ അദ്ദേഹത്തിന്റെ ചില സന്താനങ്ങളും സ്വയംഭൂ മനുവും ബ്രഹ്മാവിന്റെ മറ്റൊരു പുത്രനായ ദക്ഷനെ പോലെ പ്രജാപതിയായി പ്രജാപതികളായിട്ട് ഇവിടെ അറിയപ്പെടുന്നു. ഇവരൊക്കെ എന്താണ്? ആ പരമ്പരയെ സൃഷ്ടിക്കുകയുണ്ടായി. സ്വയംഭൂ മനുവിന് 2 പുത്രിമാരുണ്ടായിരുന്നു, ആകൂതിയും പ്രസൂതിയും. രുചി പ്രജാപതി ആകൂതിയെയും ദശ പ്രജാപതി പ്രസൂതിയെയും വിവാഹം ചെയ്തു. ഈ ദമ്പതികളും അവരുടെ മക്കളും മുഴുവൻ ലോകത്തെയും ജനസാന്ദ്രമാക്കാൻ എണ്ണമറ്റ സന്തതി പരമ്പരകളെ ഉത്പാദിപ്പിച്ചു. വിതുരന്റെ ചോദ്യം, ആരംഭത്തിൽ അവരെങ്ങനെയാണ് ജനതയ്ക്ക് ജന്മം നൽകിയത് എന്നാണ്. പിന്നെ അടുത്ത ശ്ലോകങ്ങളിൽ മൈത്രേയൻ അതിനുള്ള ഉത്തരങ്ങൾ പറയുകയാണ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഭഗവാൻ തന്നെയാണ് കർദമമുനിക്കും ദേവഹൂതിക്കും പുത്രനായിട്ട് കപിലദേവനായിട്ട് ഭഗവാൻ അവതരിക്കും. അവര് വളരെയേറെ തപശ്ശരികൾ ചെയ്തിട്ടുള്ളവരായിരുന്നു അല്ലെ? അത്രയും ഭാഗ്യവാന്മാരാണ് അല്ലെ? അതുകൊണ്ടാണ് അവർക്ക് ഭഗവാൻ തന്നെ സ്വയം പുത്രനായിട്ട് അവതരിക്കും.
ബാക്കി ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി. സ്വതന്ത്രമായിട്ടുള്ള ഭാഗങ്ങൾ ഹരേ കൃഷ്ണ. വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് കുറിച്ചെടുക്കാം. അനന്തപുരി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुराज की जय, निताय गौर प्रेमानंद हरे हरे कृष्ण.